നമസ്കാരം, നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് മലബാറി സ്പെഷ്യൽ കോഴിയുടെയാണ്. അപ്പോൾ ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് ബീഫ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ബീഫ് ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്ന ഈ ഒരു സ്നാക്കിന് എന്തുകൊണ്ടാണ് കോഴിയട എന്ന് പേര് പറയുന്നത് എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും അതിൻ്റെ ഉത്തരം അറിയില്ല. അപ്പോൾ അതിൻ്റെ ഉത്തരം അറിയുന്നവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടൻ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മുടെ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ ബെൽ ഐക്കണും എനേബിൾ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചൂടാറിയതിന് ശേഷം ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. പൊരിച്ചെടുത്ത ബീഫിൽ നിന്നും എണ്ണ നല്ലപോലെ ഊറ്റിക്കളയണം.
നമ്മുടെ കോഴിയട തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ക്രഞ്ചിയാണ്, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഒരുപാട് ദിവസം ഒരു കേട് കൂടാതെ നിൽക്കുന്ന ഒരു സ്നാക്ക് കൂടിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.